ഇപ്പോൾ പറയാൻ പോകുന്ന വിഷയം തമ്പിൽ നിന്നും എല്ലാവർക്കും പിടികിട്ടി എന്ന് വിചാരിക്കുന്നു. യൂത്ത് കോൺഗ്രസ് നടത്തിയ ബിരിയാണി ഫെസ്റ്റിനെ കുറിച്ചാണ്. തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിക്കലാണ് മാധ്യമത്തിന്റെ ധർമ്മം. ഒരു പ്രതിപക്ഷ ധർമ്മവും അതിൽ ഉൾപ്പെടുന്നു. നല്ലത് കണ്ടാൽ നല്ലത് എന്ന് പറയാനും മാധ്യമത്തിനാകണം. എന്തായാലും യൂത്ത് കോൺഗ്രസ് ചെയ്ത ഈ കാര്യത്തിൽ ഒരു നന്മയുണ്ട്. ജീവിക്കാൻ വേണ്ടി കൊച്ചിയിൽ ബിരിയാണി കച്ചവടം നടത്തിയതിന് സാമൂഹിക വിരുദ്ധർ ആക്രമിച്ച സജ്ന ഷാജി എന്ന ട്രാൻസ്ജെൻഡർ യുവതിയെ മലയാളക്കര നിറഞ്ഞ മനസ്സോടെ ഇരുകൈകളും നീട്ടിയാണ് സ്വീകരിച്ചത്. സമൂഹ മാധ്യമങ്ങളിൽ കണ്ണീരോടെ എത്തി ജീവിത പ്രതിസന്ധി പങ്കുവച്ച സജ്നയ്ക്ക് കേരളക്കര വൻ പിന്തുണയാണ് നൽകിയത്. ബിരിയാണിക്കട തുടങ്ങാൻ സഹായം നൽകാമെന്ന് നടൻ ജയസൂര്യ വാക്കു നൽകിയപ്പോൾ പലരും സജ്നയ്ക്ക് സഹായഹസ്തവുമായി എത്തി. എന്നാൽ സജ്നയുടെ ബിരിയാണി കച്ചവടത്തിന് വ്യത്യസ്തമായ സഹായവുമായി എത്തിയിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. സജ്നയ്ക്ക് വേണ്ടി ബിരിയാണി ഫെസ്റ്റ് സംഘടിപ്പിച്ചാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തങ്ങളുടെ സഹായം വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഞായറാഴ്ച നടത്തിയ ബിരിയാണി ഫെസ്റ്റിൽ ഏകദേശം 2000-ലേറെ ബിരിയാണി പൊതികളാണ് വിറ്റുപോയത്. തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ബിരിയാണി ഫെസ്റ്റ് വി ഡി സതീശൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ ഷാഫി പറമ്പിലും പങ്കെടുത്തു. സജ്ജന ഉണ്ടാക്കിയ ഏകദേശം 2000-ലേറെ ബിരിയാണി പൊതികളാണ് ഫെസ്റ്റിലൂടെ വിറ്റുപോയത്. വരും ദിവസങ്ങളിലും സജ്ജനയ്ക്കായി ബിരിയാണി ഫെസ്റ്റ് സംഘടിപ്പിക്കാനും യൂത്ത് കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ട്. അടുത്ത ദിവസം പിറവം നിയോജക മണ്ഡലം ബിരിയാണി ഫെസ്റ്റ് നടത്തും. ശേഷം ഒരാഴ്ചയിൽ ഒന്നെങ്കിലും എന്ന തോതിൽ 100 മണ്ഡലം കമ്മിറ്റികൾ 100 ഓർഡറുകളെങ്കിലും നൽകുമെന്ന് ഷാഫി പറഞ്ഞു. സജ്നയ്ക്കൊപ്പം കേരളമുണ്ട്, യൂത്ത് കോൺഗ്രസ് ഉണ്ട്. ഇന്ന് തൃപ്പൂണിത്തറ നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ബിരിയാണി ഫെസ്റ്റിൽ 2000-ലധികം ഓർഡറുകൾ സജ്നയ്ക്ക് നൽകി. ഇതിനൊപ്പം സ്വന്തമായി ഒരു വീട് എന്ന സ്വപ്നവും സജ്നയ്ക്ക് തേടിയെത്തിയിരിക്കുകയാണ്. ഒരു സാമൂഹ്യ പ്രവർത്തകൻ പണി പൂർത്തിയായ വീട് കൈമാറുമെന്ന് അറിയിച്ചതായി സജ്ന പറഞ്ഞു. ഇതിനൊപ്പം അക്കൗണ്ടിലേക്ക് 16,000 രൂപ എത്തിയതായും ഇവർ വ്യക്തമാക്കി. ബിരിയാണിക്കട തുടങ്ങി സഹായിക്കുമെന്ന് നടൻ ജയസൂര്യ മുൻപ് വ്യക്തമാക്കിയിരുന്നു. സജ്ന ഷാജിക്ക് പിന്തുണയുമായി നിരവധി പ്രമുഖർ രംഗത്തെത്തിയിരുന്നു. സജ്നയെ ഫോണിൽ വിളിച്ച് സംസാരിച്ചുവെന്നും ആവശ്യമായ സഹായവും സുരക്ഷയും നൽകുമെന്നും ആരോഗ്യമന്ത്രി കെ ശൈലജ ഉറപ്പു നൽകിയിരുന്നു. പോലീസ് സുരക്ഷ ഉറപ്പുവരുത്തും. ആക്രമികൾക്കെതിരെ നടപടിയെടുക്കുന്നതിന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സാമൂഹ്യ നീതി വകുപ്പിന്റെ ഭാഗമായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ വി കെയർ പദ്ധതിയിലൂടെ സജ്നയ്ക്ക് അടിയന്തര സാമ്പത്തിക സഹായം നൽകുമെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിൽ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന് കുടുംബത്തിലും സമൂഹത്തിലും ആദരവും അംഗീകാരവും പ്രകടിപ്പിച്ചു തുടങ്ങിയ അവസരത്തിൽ ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ ഒരിക്കലും അംഗീകരിക്കില്ല. ഇതുകൂടാതെ ട്രാൻസ്ജെൻഡർ വിഭാഗത്തെ അർഹിക്കുന്ന പ്രാധാന്യം നൽകി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനായി ഇന്ത്യയിൽ ആദ്യമായി ട്രാൻസ്ജെൻഡർ പോളിസി നടപ്പിലാക്കിയ സംസ്ഥാനം കേരളമാണ്. ഈ പോളിസിയുടെ ഭാഗമായി ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി സംസ്ഥാന സർക്കാരിന്റെ സാമൂഹ്യ നീതി വകുപ്പ് വിവിധ ക്ഷേമ പദ്ധതികളാണ് ആവിഷ്കരിച്ചു വരുന്നത്. ഇവ ഏകോപിപ്പിക്കുന്നതിന് വിപുലമായ ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുകയും ചെയ്തിട്ടുണ്ട്. സജ്നയെയും സുഹൃത്തുക്കളെയും അപമാനിച്ച അക്രമികൾക്കെതിരെ നടപടികൾ സ്വീകരിക്കുന്നതോടൊപ്പം സ്വന്തമായി ജോലി ചെയ്ത് അന്തസ്സോടെ ജീവിക്കാനുള്ള അവസരം അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതിന് സർക്കാർ തയ്യാറാകും. സാമൂഹ്യ നീതി വകുപ്പ് സെക്രട്ടറി ബിജു പ്രഭാകർ, ഡയറക്ടർ ഷീബ ജോർജ്, സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ ഡയറക്ടർ ഡോക്ടർ മുഹമ്മദ് അഷീൽ എന്നിവർ മുഖാന്തരം പ്രശ്നത്തിൽ ഇടപെടുകയും സഹായം എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ട്രൂ ടിവിയുടെ കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കൺ അമർത്തൂ.